ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ടു ബീസ് ടൈം. എല്ലാവർക്കും റമദാൻ കരീം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കി കാണിക്കുന്നത് ജീരകക്കഞ്ഞിയാണ്. ഇവിടെ മലബാർ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ നോമ്പുകാലത്ത് രാത്രിയിൽ കഴിക്കുന്ന ഒരു ഭക്ഷണമാണിത്. അപ്പോൾ നമുക്ക് ഈ കഞ്ഞി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് പൊടിയരിയാണ്, നമ്മുടെ ചെറിയ അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു നോർമൽ കുക്കിംഗാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. ചിലവരുടെ അത് പ്രഷർ കുക്കറിൽ അരി വേവിക്കാറുണ്ട്. ഞാനിവിടെ നോർമൽ കുക്കിംഗാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അല്പം വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം തിളച്ച് വരാറായപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പൊടിയരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അത് അവിടെ കിടന്ന് തിളച്ച് വേവാവട്ടെ. അരി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റു പരിപാടികൾ ചെയ്യാം. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കഞ്ഞിയിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 2-3 ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കാം. അടുത്തത് നമുക്ക് ചേർക്കാനുള്ളത് ചെറിയ ജീരകമാണ്. ജീരകക്കഞ്ഞിയില്ല, അപ്പോൾ ജീരകം അത്യാവശ്യമാണ് ഈ ഒരു ഡിഷിലേക്ക്. 1 ടേബിൾ സ്പൂൺ ജീരകം ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കുക. എൻ്റെ തേങ്ങ ഐസായിരുന്നു, അതുകൊണ്ടാണ് ചെറിയ ചൂടുള്ള വെള്ളം ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് കുക്കാവും, ചെറിയ പൊടിയരി ആയതുകൊണ്ട് തന്നെ. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണിനും താഴെ ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമുക്ക് തേങ്ങ അരക്കുന്ന കൂട്ടത്തിൽ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ചേർത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്ക് തേങ്ങയുടെ അരപ്പ് കഞ്ഞിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ശേഷം ഒന്ന് കഞ്ഞി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ ജീരകക്കഞ്ഞി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി സ്റ്റൗവിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് അവസാനത്തെ ഫിനിഷിംഗ് വർക്കിലേക്ക് കടക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. ചൂടായതിനു ശേഷം അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. സീസണിങ് ചെയ്തെടുക്കാനാണ് ഇത്. മൂപ്പിച്ചെടുത്ത ചെറിയ ഉള്ളി നമുക്ക് കഞ്ഞിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ജീരകക്കഞ്ഞി തയ്യാറായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ട്രഡീഷണൽ റെസിപ്പിയാണിത്. എല്ലാവരും ക്ഷീണത്തിനൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നോമ്പുകാലത്തെ മറ്റൊരു വിഭവവുമായി അടുത്ത ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും ബൈ. താങ്ക് യു. താങ്ക്സ് ഫോർ വാച്ചിങ്.